വിശേഷം. എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? പിന്നെ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ സെൽഫായിട്ടൊന്ന് ഹെയർ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഫ്രണ്ടിൽ ആ ഒരു ബാങ്ക്സ് മാത്രം ഒന്ന് ഇങ്ങനെ സൈഡിലോട്ടൊന്ന് കട്ട് ചെയ്തിടുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപ് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ നമ്മുടെ വീഡിയോയിലോട്ട് ഇടാം. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ടിൽ ഒരു ലെയർ മാത്രമായിട്ട് എടുത്തിട്ട് വൺ സൈഡിലോട്ട് കട്ട് ചെയ്തിടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് രണ്ടായിട്ടൊന്ന് മുടി പാർട്ടീഷൻ ചെയ്തെടുക്കുക. ഇനി കുറച്ച് പുറകിലോട്ട് മാറിയിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് മാത്രമായിട്ട് കുറച്ച് മുടി ഒന്ന് എടുക്കുകയാണ്. ജസ്റ്റ് നമ്മുടെ പുരികത്തിൻ്റെ മുകളിൽ വരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഫ്രണ്ടിലോട്ട് മുടി എടുക്കേണ്ടത്. ഇനി അതുപോലെ നെക്സ്റ്റ് സൈഡിൽ നിന്നും എടുക്കുക. ഇത് രണ്ട് സൈഡിലും കൂടെ നമ്മളിങ്ങനെ മുടി ഫ്രണ്ടിലോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഒരു റായുടെ ഒക്കെ ഷേപ്പ് വരുന്ന രീതിയിൽ വേണം എടുക്കാൻ, ഹാഫ് സർക്കിൾ പോലെ. ഇനി ഇത് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാർലറിലൊന്നും പോകാൻ പറ്റാത്ത കാരണം ഞാൻ തനിയെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. മുടി കട്ട് ചെയ്തിട്ട് കുറേ നാളായി, അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മുടെ ഈ എൻ പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ പുരികത്തിന് കുറച്ച് മുകളിലായിട്ട് കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ നിർത്താൻ. കറക്റ്റ് ഒരു ലെവൽ ചെയ്തിട്ട് ഒന്ന് ഫ്രണ്ടിലോട്ട് എടുക്കുക. ഈ ഭാഗം കുറച്ചുകൂടെ താഴോട്ടാണ് വന്നേക്കുന്നത്, അപ്പം അതൊന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പുരികത്തിൻ്റെ എൻഡിന് കുറച്ച് മുൻപിലായിട്ട് വെച്ചിട്ട് നമുക്ക് അതിങ്ങനെ സർക്കിൾ ചെയ്തെടുക്കാം. ഇനി ബാലൻസ് ഉള്ള മുടി അത്രയും നമുക്ക് പുറകിലോട്ട് മാറ്റിയിട്ടൊന്ന് കെട്ടി വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഞാൻ ആ ഫ്രണ്ടിൽ സെപ്പറേറ്റ് ചെയ്തെടുത്ത മുടി അത്രയും ഒരു സൈഡിലോട്ട് ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ ഏത് സൈഡിലാണോ മുടി ഇടുന്നത് ആ സൈഡിലോട്ടൊന്ന് ചീകി വെക്കുക. ഞാനിപ്പോൾ റൈറ്റ് സൈഡിലോട്ടാണ് ചീകി വെക്കുന്നത്. നമുക്ക് ഏകദേശം നമ്മളൊരു ലെങ്ത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഞാൻ കുറച്ച് സിറം ഒന്ന് അപ്ലൈ ചെയ്യുകയാണ്. കാരണം എൻ്റെ ഒത്തിരി വേവി ഹെയർ ആണ്, അപ്പോൾ കറക്റ്റായിട്ടൊന്ന് ആ ഒരു കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ലെങ്ത്തിന് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സിറം അപ്ലൈ ചെയ്യുവാണ്. ഇല്ലെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ നനഞ്ഞ മുടിയിൽ ട്രൈ ചെയ്യാം. ഇനി ആദ്യം ഇതിൻ്റെ എൻഡ് പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഷേപ്പ് ചെയ്യാൻ പോകുന്നത്. അത് നേരെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. ഇനി ജസ്റ്റ് സൈഡിലോട്ട് ഇട്ടിട്ട് എത്ര ലെങ്ത് വേണം എന്നുള്ളത് നോക്കിയിട്ടാണ് നെക്സ്റ്റ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ എനിക്ക് കട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പോൾ ഞാനത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് സൈഡിലോട്ടാണ് കട്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ ഏത് സൈഡിലോട്ടാണോ ഇടുന്നത് ആ പോർഷൻ വന്നിട്ട് നീളം കൂടുതലും അവിടെ നിന്ന് നീളം കുറച്ച് കുറച്ച് അങ്ങനെയാണ് കട്ട് ചെയ്തിടുന്നത്. കാരണം നമുക്ക് സൈഡ് ബാങ്ക്സ് വരുമ്പോൾ നമുക്കിങ്ങനെ ഒറ്റ ലെയറായിട്ട് കിടക്കേണ്ട കാര്യമില്ല, അതിങ്ങനെ സ്പ്ലിറ്റായി കിടന്നാലേ ശരിക്കും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ക്രോസ് ചെയ്ത് കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടുകയാണ്. അപ്പം ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്കത് ഒറ്റ ആ എൻഡ് വന്നിട്ട് ഇങ്ങനെ കൂടി കിടക്കില്ല, വിട്ട് വിട്ട് നിൽക്കും നമുക്ക്.
ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ലെങ്ത് ആയിട്ടുണ്ട്. ഇതാ ഞാൻ സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഒരു സിംഗിൾ ലെയറായിട്ട് ഇങ്ങനെ ടോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.